രൂപ പ്രൈസ് പോയിന്റിൽ നിങ്ങൾ നല്ലൊരു TWS നോക്കുന്നുണ്ടെങ്കിൽ, അതായത് ഗെയിമിങ്ങിന് പറ്റിയതായിരിക്കണം, EMG സപ്പോർട്ട് ഉണ്ടായിരിക്കണം, നല്ലൊരു ബാറ്ററി ലൈഫും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ഓഫ് ദ ബെസ്റ്റ് TWS ആണ് blaupunkt എന്ന് പറയുന്ന ജർമ്മൻ കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ഈ ഒരു btw300 Xtreme എന്ന് പറയുന്ന ഈ ഒരു TWS. ഇതാണ് ബോക്സ്, യൂസർ മാനുവൽ ആൻഡ് വാറന്റി കാർഡ്, എക്സ്ട്രാ ഇയർ ടിപ്സ്, ടൈപ്പ് സി ചാർജിംഗ് കേബിൾ, ആൻഡ് ഫൈനലി ഇതാണ് നമ്മുടെ TWS. നല്ലൊരു അടിപൊളി ജർമ്മൻ സ്ലൈഡ് ഡിസൈനിലാണ് നമ്മുടെ ഈ ഒരു TWS വരുന്നത്. മുകളിലാണ് ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് വരുന്നത്. ഫ്രണ്ടിലായിട്ട് നമ്മുടെ TWS അറ്റാച്ച് ചെയ്ത രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ ടച്ച് കൺട്രോളിംഗ് ആണ് വരുന്നത്. സിംഗിൾ ടച്ചിൽ നമുക്ക് വോളിയം അപ്പ് ആൻഡ് ഡൗൺ, പ്ലേ, പോസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു TWSന്റെ സാധിക്കും. ബാറ്ററി സൈഡിലേക്ക് വരികയാണെങ്കിൽ ടർബോ വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് ആണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് 5 മിനിറ്റ്സ് ചാർജ് ചെയ്തതിനാൽ 5 ഹവേഴ്സിന്റെ ബാറ്ററി ബാക്കപ്പ് ആണ് നമുക്ക് ഈ ഒരു TWSന്റെ അകത്ത് നിന്ന് ലഭിക്കുന്നത്. കേസ് നമ്മൾ ഫുൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 150 ഹവേഴ്സിന്റെ പ്ലേ ബാക്ക് ടൈം ആണ് നമുക്ക് ഈ ഒരു കുഞ്ഞൻ TWSന്റെ അകത്ത് നിന്ന് ലഭിക്കുന്നത്. ENC അഥവാ എൻവയോൺമെന്റൽ നോയ്സ് ക്യാൻസലേഷൻ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ 4 ക്ലിയർ AI മൈക്സ് ആണ് ഇതിൽ വരുന്നത്. അതും AI ചിപ്സെറ്റ് മൈക്കോട് കൂടി. ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് വെർഷൻ 5.3 ആണ് ഈ ഒരു TWSന്റെ അടുത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫയറിംഗും ഇതിൽ സപ്പോർട്ടഡ് ആണ്. ഗെയിമിംഗ് പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ലോ ലേറ്റൻസി, ഫാസ്റ്റ് റെസ്പോൺസ്, ബെറ്റർ ഓഡിയോ ക്വാളിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഗെയിമിംഗ് നമുക്ക് ഈ ഒരു TWSന്റെ അടുത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ഇത്രയധികം ഫീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു TWS നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് ആൻഡ് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ലിങ്ക് നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. സോ കൂടുതൽ ഇതുപോലത്തെ അൺബോക്സിംഗ് ഇൻഫർമേഷൻ വീഡിയോസിലേക്ക് വേണ്ടി സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.